ലോർഡ് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ബലിരനാമം മഹത്വപ്പെടട്ടെ. ഈ വിടുവീക്ഷിക്കുന്ന എല്ലാവർക്കും വേഗം വരുന്ന കർത്താവ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. പ്രാർത്ഥനയോടെ നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും ചില വചനങ്ങൾ നമുക്ക് ഒന്നിച്ച് വായിക്കാം, ധ്യാനിക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനം 11:8. വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടാരെ അനുസരിച്ചു എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗസ്നാ ഞങ്ങളുടെ നല്ല പിതാവേ, അങ്ങനത്തെ നല്ല വചനത്തിന് നന്ദി പറയുന്നു. ഈ സ്വരം കേൾക്കുന്ന, ഈ ഇത് വീക്ഷിക്കുന്ന എല്ലാവർക്കും പരിശുദ്ധാത്മാവ് വചനങ്ങൾ ജീവനും ആത്മാവുമായി അങ്ങ് മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് ഞങ്ങളുടെ ജീവിതങ്ങളിൽ, ഞങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമാക്കി ജീവനുള്ള കർത്താവ് അങ്ങ് മാറ്റണം. ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി ഞങ്ങൾ ഒരുക്കണം, ഞങ്ങളുടെ വരുവിനായി ഒരുക്കണം. മഹത്വം അങ്ങേക്ക് നൽകുന്നു. യേശു ക്രിസ്തുവിൻ്റെ വിലയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ വിലക്ക് വാങ്ങപ്പെട്ട യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ അമ്മീൻ പാപ ക്ഷമാപണം, പാപത്തിൻ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ട ക്രിസ്തുവിൽ ഉള്ള പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥനയുടെ വചനങ്ങൾ നമുക്ക് ധ്യാനിക്കാം. ഇവിടെ നാം നോക്കുന്ന, ഇവിടെ നാം കാണുന്ന വിഷയം, അബ്രഹാമിനെ അമ്മീൻ ആകാശം, ഭൂമി, സമുദ്രം ഇതെല്ലാം സൃഷ്ടിച്ച സർവശക്തിയുള്ള, സർവജ്ഞാനിയായ, സർവവ്യാപിയായ ജീവനുള്ള ദൈവം അബ്രഹാമിനെ കണ്ടു, അബ്രഹാമിനെ തിരഞ്ഞെടുത്തു, അബ്രഹാമിനെ വിളിച്ചു. അനേകർ ആ സമയത്ത്, അനേകർ ഈ ഭൂമിയിൽ, അനേക മനുഷ്യർ ഭൂമിയിൽ ജീവിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ മധ്യത്തിൽ ദൈവം അബ്രഹാമിനോട് കൃപ തോന്നി, അബ്രഹാമിനെ ദൈവം പ്രത്യേകമായി തിരഞ്ഞെടുത്തു. തൻ്റെ ഹൃദയത്തിലുള്ള ഒരു പദ്ധതിക്ക് വേണ്ടി, ഒരു ഉദ്ദേശത്തിന് വേണ്ടി ജീവനുള്ള ദൈവം അബ്രഹാമിനെ തിരഞ്ഞെടുത്തു. അങ്ങനെ ദൈവം അബ്രഹാമിനോട് സംസാരിച്ചു, നീ അമ്മീൻ നിൻ്റെ പിതൃഭവനം വിട്ട്, നിൻ്റെ ചാർച്ചക്കാരെയും നിൻ്റെ പിതൃഭവനത്തെയും വിട്ട് ഞാൻ നിന്നെ കാണിക്കാനിരിക്കുന്ന ദേശത്തേക്ക് നീ പുറപ്പെടുക എന്ന്, നീ പോകണമെന്ന് അമ്മീൻ ദൈവം അബ്രഹാമിനോട് പറഞ്ഞു. അതുമാത്രമല്ല, അബ്രഹാമിനോട് അനേക അനുഗ്രഹങ്ങൾ, വാഗ്ദാനങ്ങൾ, വാക്തത്വങ്ങൾ ദൈവം നൽകി. ഞാൻ നിന്നെ വലിയവനാക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് അനേകർക്ക് അനുഗ്രഹമാക്കും എന്ന് ദൈവം പറഞ്ഞു. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും. അങ്ങനെ പല അനുഗ്രഹങ്ങൾ, വാഗ്ദാനങ്ങൾ അബ്രഹാമിനോട് ജീവനുള്ള ദൈവം പറഞ്ഞു. അങ്ങനെ ദൈവത്തിൻ്റെ ആ അതിശക്തമായ വാക്കുകൾ, ആ വചനം, ആ സ്വരം കേട്ടപ്പോൾ അബ്രഹാമിന് മനസ്സിലായി, ഇത് ദൈവമാണ് എന്നോട് സംസാരിക്കുന്നത്, ദൈവമാണ്, സർവശക്തനായ ദൈവമാണ് എന്നോട് സംസാരിക്കുന്നത്, ഇതൊരു സാധാരണ മനുഷ്യൻ്റെ സ്വരമില്ലെന്ന് തിരിച്ചറിഞ്ഞ് അബ്രഹാം ദൈവത്തിൻ്റെ സ്വരത്തിന് അമീൻ അനുസരിച്ച്, അതിന് കീഴ്പ്പെട്ട് അദ്ദേഹം യാത്രയാവുന്നു ദൈവത്തിൻ്റെ സ്വരം കേട്ട്. ഇവിടെ പറയുന്നു, എബ്രായർക്ക് എഴുതിയ ലേഖനം 11:8 പറയുന്ന ഒരു കാര്യമുണ്ട്. വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടാറെ അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. അബ്രഹാമിന് അറിയത്തില്ല, യേശു ദൈവം വിളിച്ച സമയത്ത് ഇവിടെ പറയുന്നു അബ്രഹാമിന് അറിയത്തില്ല എവിടേക്ക് ആണ് പോകുവാനാണ്. ദൈവം ഒരു ദേശം കാണിക്കാമെന്ന് പറഞ്ഞു, എന്നാൽ എവിടേക്ക് പോകുന്നു എന്ന് പൂർണ്ണമായി അബ്രഹാമിന് ഒരു തിരിച്ചറിവ് ഇല്ലായിരുന്നു. എങ്കിലും ദൈവത്തിൻ്റെ വചനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ ദൈവം പറഞ്ഞ വാഗ്ദാനം, ദൈവം പറഞ്ഞ വാക്ക് നിശ്ചയമായും ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്യുമെന്നുള്ള ഒരു ഉത്തമ ബോധ്യം, വിശ്വാസമുള്ളതുകൊണ്ട്, ആ അറിവ് ഉള്ളതുകൊണ്ട്, ആ തിരിച്ചറിവ് തൻ്റെ ഉള്ളിൽ ഉള്ളതുകൊണ്ട് അബ്രഹാം അതിന് കീഴ്പ്പെട്ട് മുമ്പോട്ട് യാത്രയായി. അങ്ങനെ അബ്രഹാം കുടുംബവും മുമ്പോട്ട് യാത്രയായപ്പോൾ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും ഒരു അറിവില്ലായിരുന്നു താൻ എവിടേക്കാണ് പുറപ്പെട്ട് പോകുന്നു എന്ന്. അങ്ങനെ നാം നോക്കുകയാണെങ്കിൽ 9 പറയുന്നത്, വിശ്വാസത്തിൽ അവൻ വാഗ്ദത്ത ദേശത്ത് ഒരു അന്യദേശത്ത് എന്ന പോലെ ചെന്ന് വാഗ്ദത്തിന് കൂട്ടവകാശികളായ ഇസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു എന്ന് വചനം നമ്മൾ പഠിക്കുന്നു. അതുകൊണ്ട് അബ്രഹാമിനെ ദൈവം വിളിച്ചു, വേർതിരിച്ചു. അങ്ങനെ അബ്രഹാമിനോട് ദൈവം സംസാരിച്ചു, ഇസഹാക്കിനോട് ദൈവം സംസാരിച്ചു, യാക്കോബിനോട് ദൈവം സംസാരിച്ചു. അങ്ങനെ അവരുടെ ഉള്ളിൽ ദൈവം ഒരു വെളിപ്പാട് കൊടുത്തു, പുതിയ
എർസ്ലേം ദൈവം അടിസ്ഥാനമായി അമ്മ ദൈവം ശില്പിയായി നിർമ്മിച്ച അമ്മ അടിസ്ഥാനമുള്ളതായ നഗരത്തെക്കുറിച്ചുള്ള ഒരു പ്രതിഷ്ഠത ദൈവം അവരുടെ ഹൃദയങ്ങളിൽ കൊടുത്തു. നാം ഓർക്കണം, അവർ അബ്രഹാമിനെ ദൈവം വിളിച്ചു, ഇസാക്ക് യാക്കോബ് അവരെല്ലാം ദൈവം വിളിച്ചു, ദൈവം അവരെ അനുഗ്രഹിച്ചു, അവർക്ക് അനേക സ്ഥലങ്ങൾ ദൈവം കൊടുത്തു, ഈ ഭൂപരമായ പല അനുഗ്രഹങ്ങളാലും ദൈവം അവരെ അനുഗ്രഹിച്ചു. എന്നാൽ ആ അനുഗ്രഹങ്ങൾ എല്ലാം അവർ അനുഭവിക്കുമ്പോഴും ദൈവം അവരോട് വ്യത്യസ്തമായ രീതികളിൽ പല പ്രാവശ്യം അവരോട് സംസാരിച്ച് നിത്യ രാജ്യത്തെപ്പറ്റിയുള്ള വലിയ ആ ദർശനം വെളിപ്പാട് അബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ഹൃദയങ്ങളിൽ ദൈവം പകർന്നു. പ്രിയപ്പെട്ടൊരു ദൈവം നമ്മെ വിളിച്ചപ്പോൾ ഒരുപക്ഷെ നാം യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം കേട്ട് നമ്മൾ ഒരു കേവലം ഒരു സൗഖ്യത്തിന് വേണ്ടി മാത്രമായിരിക്കും യേശുവെ എന്നെ ഒന്ന് സൗഖ്യമാക്കണമേ എന്ന് കരുതിയായിരിക്കും നാം വന്നത്. അല്ലെ കർത്താവ് എന്നെ ഒന്ന് സഹായിക്കണം, അല്ലെ കർത്താവ് എനിക്ക് ഒരു സമാധാനം നൽകണം, അല്ലെ കർത്താവ് എന്നെ ഒന്ന് അനുഗ്രഹിക്കണം, അല്ലെങ്കിൽ കർത്താവ് എന്നെ ഒന്ന് ബലപ്പെടുത്തണം, എന്നെ ആപത്തിൽ നിന്ന് വിടിപ്പിക്കണം. അങ്ങനെ ചെറിയ ചെറിയ പ്രാർത്ഥനാ വിഷയങ്ങളുമായിട്ടായിരിക്കാം നാം ദൈവസന്നിധിയിൽ വന്നത്, അല്ലെങ്കിൽ യേശു കർത്താവിൻ്റെ അടുക്കൽ വന്നത്. അതേ പ്രിയപ്പെട്ട ഞാനും 2003 ആ കാലഘട്ടത്തിൽ കർത്താവ് എന്നെ ഒന്ന് സഹായിക്കണം, എനിക്ക് സമാധാനം വേണം, കർത്താവ് എനിക്ക് എന്നെ ഒന്ന് സഹായിക്കണം, ആ പ്രശ്നത്തിൽ നിന്ന് വിടിവിക്കണം, അത്രമാത്രമുള്ളായിരുന്നു പ്രാർത്ഥന. ആ ഒറ്റ ഉദ്ദേശത്തോട് കർത്താവിൻ്റെ അടുക്കൽ വന്നു. ആ ചെറിയൊരു കാര്യം പറഞ്ഞാണ് വന്നതെങ്കിലും ബലവീനായ ദൈവം ഹല്ലേലൂയ തൻ്റെ നാമത്തിന് വേണ്ടി എന്നെയും വിളിച്ചു, എന്നെയും നിർത്തിയെന്ന് ഞാൻ ഇപ്പോൾ തിരിച്ചറിയുന്നു. ഇപ്പോൾ ഞാൻ തിരിച്ചറിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ദൈവം ഐ മീൻ നിത്യതയ്ക്ക് വേണ്ടിയാണ് എന്ന് വെച്ചാൽ, നിത്യം നിത്യം ഞാൻ കർത്താവിനോടുകൂടെ ഉണ്ടായിരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഈ വചനങ്ങൾ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അതെനിക്ക് മാത്രമല്ല, ഈ വചനങ്ങൾ കേൾക്കുന്ന ഓരോരുത്തരെ കുറിച്ചും ദൈവത്തിൻ്റെ പദ്ധതി. ഐ മീൻ നാം ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് യേശു കർത്താവിൻ്റെ അടുക്കൽ വന്നു. എന്നാൽ നമ്മുടെ ആ ചെറിയ കാര്യങ്ങൾ നമുക്ക് അന്ന് വലുതാണ്. ഒരുപക്ഷെ രോഗസൗഖ്യം, കർത്താവ് എനിക്ക് രോഗസൗഖ്യം വേണം, ആ രോഗം ഉള്ളവർക്കറിയാം, ആ രോഗം അവർക്കത് ഒരു വലിയ ഒരു വിഷയമായിട്ട് തന്നെയാണ്. എന്നാൽ ദൈവത്തിന് അത് വലുതല്ല പ്രിയപ്പെട്ടരെ. അതുകൊണ്ട് നാം ഒരുപക്ഷെ രോഗത്തോടെ ആയിരിക്കാം കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന്, കർത്താവ് എന്നെ ഒന്ന് സൗഖ്യമാക്കണം, കർത്താവ് നിശ്ചയമായിട്ടും സൗഖ്യമാക്കും, കർത്താവ് എനിക്ക് സമാധാനം നൽകണം, കർത്താവ് നിശ്ചയമായിട്ടും സമാധാനം നൽകും, കർത്താവ് എന്നെ ഒന്ന് ആശ്വസിപ്പിക്കണം, കർത്താവിൻ്റെ മുറിവ് ഒന്ന് സൗഖ്യമാക്കണം, കർത്താവ് നിശ്ചയമായിട്ടും മുറിവ് സൗഖ്യമാകും, കർത്താവ് എന്നെ ഒന്ന് സഹായിക്കണമേ, കർത്താവ് നിശ്ചയമായിട്ടും സഹായിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം ചെറിയ ചെറിയ വിഷയങ്ങളുമായിട്ടാണ് നാം സാധാരണപ്പെട്ട മനുഷ്യരെ നാം ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നത്. അത് ഒരിക്കലും തെറ്റല്ല. എന്നുവെച്ചാൽ ദൈവം അതെല്ലാം ചെയ്യുവാൻ അമീൻ വിശ്വസ്തനാണ്. സൗഖ്യമാക്കുന്ന യേശുവാണ്, സമാധാനം നൽകുന്ന യേശുവാണ്, ഹല്ലേലൂയ, സന്തോഷം നൽകുന്ന യേശുവാണ്, ആശ്വാസം നൽകുന്ന യേശുവാണ്, സഹായിക്കുന്ന ദൈവമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ അടുക്കൽ ഒരു ഭക്തൻ വരുമ്പോൾ അപ്പോൾ തന്നെ ദൈവം അവനെ ഒന്നിച്ച് എല്ലാം പഠിപ്പിക്കുന്നില്ല എന്ന് നാം മനസ്സിലാക്കും. എന്ന് വെച്ചാൽ ദൈവം അമീൻ ഹല്ലേലൂയ അമീൻ ക്രമമായിട്ടാണ് ഓരോ വിഷയങ്ങൾ, നമ്മുടെ ആ കപ്പാസിറ്റി, അല്ലെങ്കിൽ നമ്മുടെ കേൾക്കുവാനുള്ള നമ്മുടെ ആ കപ്പാസിറ്റി നോക്കിയിട്ടാണ് ദൈവം നമ്മളെ ഓരോ കാര്യങ്ങളും ക്രമമായിട്ടാണ് ദൈവം നമ്മെ പഠിപ്പിക്കുന്നത് പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് അബ്രഹാമിൻ്റെ ജീവിതത്തിൽ നാം നോക്കുകയാണെങ്കിൽ അബ്രഹാമിന് വിളിച്ചപ്പോൾ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി പുതിയ എർസ്ലേമിൻ്റെ ആ വെളിപ്പാട് അബ്രഹാമിനെ ദൈവം വിളിച്ചപ്പോൾ തന്നെ പൂർണ്ണമായി അബ്രഹാമിനെ ദൈവം കൊടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ അത് വ്യക്തമായി പറയുന്നുണ്ട്, അബ്രഹാമിനെ തന്നെ അബ്രഹാം എവിടേക്ക് പോകുന്നു എന്ന് തനിക്ക് അറിയത്തില്ല എന്ന് 8 എബ്രായർ 11:8 വചനത്തിൽ വ്യക്തമായി പറയുന്നു. എന്നാൽ 10 വചനത്തിൽ പറയുന്നു, ദൈവം അമീൻ ശില്പിയായി നിർമ്മിച്ചുള്ള, ദൈവത്തിൻ്റെ കൈയാൽ നിർമ്മിച്ചു അടിസ്ഥാനമുള്ളതായ ആ പട്ടണത്തിന് വേണ്ടി അബ്രഹാം ഇസാക്ക് യാക്കോബ് കാത്തിരുന്നതായിട്ട് കാണുന്നു. എന്ന് വെച്ചാൽ അതിൻ്റെ ഇടയ്ക്കുള്ള പ്രത്യേക കാലഘട്ടങ്ങളിൽ, കാലാസമയങ്ങളിൽ ദൈവം അവരോട് ഇടപെട്ട് ദൈവം അവരുടെ ഉള്ളിൽ ആ വെളിപ്പാട് നിറച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ടത്, ദൈവം നമ്മെ വിളിച്ച ഒരു ഉന്നതമായ ഒരു വിളി എന്തെന്ന് വെച്ചാൽ നിത്യതയാണ്. നിത്യതെന്ന് വെച്ചാൽ ദൈവത്തോട് നിത്യം നിത്യം ഞാനും നിങ്ങളും വസിക്കുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട, ഒരുപക്ഷെ പലർക്കും നമ്മൾക്ക് തന്നെ നമ്മളെ ഇഷ്ടമല്ലായിരിക്കാം, എന്നാൽ ദൈവം യേശു അമീൻ നമ്മെ സ്നേഹിക്കുന്നു. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരും യേശു സ്നേഹിക്കുന്നു. അമീൻ നിങ്ങൾ യേശുവിന് വിലപ്പെട്ടവരാണ്. യേശു തൻ്റെ ജീവനുള്ള രക്തം കൊടുത്താണ് വിലക്ക് വാങ്ങിയത്. യേശു തൻ്റെ രക്തത്താൽ നമ്മെ ശുദ്ധീകരിച്ചിരിക്കുന്നു. യേശു ക്രിസ്തു തൻ്റെ അമ്മ പരിശുദ്ധാത്മാവിനാൽ നമ്മെ മുദ്ര അമ്മ രക്ഷിക്കപ്പെട്ട ഓരോരുത്തരും ദൈവം ആത്മാവിനാൽ മുദ്ര ചെയ്തിരിക്കുന്നു. അല്ലേ, അതുകൊണ്ട് നാം ദൈവത്തിന് വിലപ്പെട്ടവരാണ്. ദൈവം നമ്മുടെ കൂട്ടായ്മ ആഗ്രഹിക്കുന്നു. അത് ഒരു ദിവസമല്ല, നിത്യമായ കൂട്ടായ്മ. അല്ലെങ്കിൽ നിത്യം ഞാൻ നിങ്ങളെ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ സ്വന്തമായി ദൈവത്തിനോട് കൂട്ടായ്മ ആഗ്രഹം ദൈവം ആഗ്രഹിക്കുന്നു.
ദൈവത്തിൻ്റെ ഈ സത്യം പറഞ്ഞ നാമം ഇപ്പോൾ ദൈവത്തിൻ്റെ കൂട്ടായ്മ ആകരി പിതാ പുത്ര പരിശുദ്ധാത്മാവിനോട് ആണ് ഞങ്ങളുടെ കൂട്ടായ്മ എന്ന് ഒന്ന് യോഹന്നാൻ 1 അപ്പോസ്തലൻ യോഹന്നാൻ പറയുന്നു. ഞങ്ങളുടെ കൂട്ടായ്മയോ പിതാവിനോടും പുത്രനായ പരിശുദ്ധാത്മാവിനോടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ സൃഷ്ടിച്ചു. അതുകൊണ്ട് സൃഷ്ടികർത്താവിനോട് നാം കൂട്ടായ്മ ആചരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ദൈവം തന്ന ഒരു ധന്യതയാണ്. അതുകൊണ്ട് ഇവിടെ നാം നോക്കുകയാണെങ്കിൽ അബ്രഹാം ഇസാക്ക് യാക്കോബ് വരെ ദൈവം അനുഗ്രഹിച്ചു. ഈ ഭൂപരമായ അനുഗ്രഹങ്ങളുണ്ട് ദൈവം അനുഗ്രഹിച്ചെങ്കിലും അവരുടെ ഹൃദയത്തിൽ ഈ ഭൂപരമായ ഈ ഭൂമിയിലുള്ള ഈ അനുഗ്രഹങ്ങൾ അവർ വലുതായി കണ്ടില്ല എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ പറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ടൊരു നാമം അങ്ങനെ ആയിരിക്കണം. അല്ലെങ്കിൽ ആമൻ നിത്യത ആമൻ ദൈവത്തെ നാം ആമൻ സ്നേഹിക്കണം. ആമൻ ദൈവം നിന്ന് അനുഗ്രഹത്തേക്കാൾ അധികമായി ദൈവത്തെ നാം സ്നേഹിക്കണം. നിത്യരാജ്യത്തിൻ്റെ വെളിപ്പാട് പ്രാപിച്ച് നാം ഈ ഭൂമിയിൽ ജയത്തോടെ ഈ ലോകത്തിൻ്റേതായ ആശകളെ ലോകത്തിൻ്റേതായ മോഹത്തിന് ഒരു നാശമുണ്ട് എന്ന് വെച്ചാൽ നമ്മുടെ ആത്മീയ ജീവിതത്തെ അത് നശിപ്പിക്കുവാൻ ഒരുപക്ഷെ സാത്താൻ അത് ഉപയോഗിക്കാൻ ശ്രമിക്കും. എന്നാൽ അതുകൊണ്ട് പ്രിയപ്പെട്ട ലോകത്തിൻ്റെ മോഹങ്ങളിൽ നാം വീഴാതെ വണ്ണം നിത്യരാജ്യത്തിൻ്റെ വെളിപ്പാട് പ്രാപിച്ചുകൊണ്ട് നാം പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ ഞാനും നിങ്ങളും ജയത്തോടെ ഈ യാത്രയിൽ നാം ജയത്തോടെ മുമ്പോട്ട് പോകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് 9 നാം നോക്കുകയാണെങ്കിൽ വിശ്വാസത്താൽ അവൻ വാഗ്ദേശത്ത് ഒരു അന്യദേശത്ത് എന്ന പോലെ ചെന്ന് വാഗ്ദത്തിൻ്റെ കുട്ടവാഴ്ചകളായി ഇസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് എന്ന് വെച്ചാൽ ദൈവം കൊടുത്ത ആ ദേശം, ദൈവം അവർക്ക് ഈ ഭൂമിയിൽ കൊടുത്ത ആ ദേശത്ത് അവർ താമസിച്ചുകൊണ്ട് അവർ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ഇരിക്കുമ്പോഴും അവരുടെ ഹൃദയത്തിൽ ഉള്ളിൽ ഈ ഭൂമിയിലുള്ള ആ അനുഗ്രഹത്തിൽ അവർ തൃപ്തരല്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ ദൈവം മറ്റൊരു വാക്തത്വം കൂടെ അല്ലെങ്കിൽ മറ്റൊരു വെളിപ്പാട് കൂടെ അവരെ അകത്ത് ശക്തമായി കൊടുത്തു. അതാണ് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ ഒരു നഗരം ഉണ്ടെന്ന് ദൈവം വെളിപ്പാട് കൊടുത്തു. അതുകൊണ്ട് നാം വ്യക്തമായി മനസ്സിലാക്കേണ്ട നഗരം, ഈ ഭൂമിയിലുള്ള ഏത് നഗരവും സ്ഥിരമല്ല, ഈ ഭൂമി തന്നെ സ്ഥിരമല്ല. എന്നാൽ നൂതന ജെറുസലേം, ദൈവം ഒരുക്കുന്ന ആ പട്ടണം, ആ നഗരം മാത്രം സ്ഥിരമായിരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ തന്നെ 11 പറയുന്ന വിശ്വാസത്തിൽ സാറയും വാഗ്ദത്തം ചെയ്തതിനെ വിശ്വസ്തൻ എന്ന് എണ്ണുകയാൽ പ്രായം കഴിഞ്ഞിട്ടും പുത്രോത്പാദനത്തിന് ശക്തി പ്രാപിച്ചു. അതുകൊണ്ട് ഒരുവരെ മൃതപ്രായനായവിനു തന്നെ പെരുപ്പത്തിൽ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽപ്പുറത്തെ എണ്ണിക്കൂടാത്ത മണൽ പോലെയും സന്തതി ജനിച്ചു. എന്ന് വെച്ചാൽ ദൈവം വാഗ്ദാനം പറഞ്ഞു, ഞാൻ നിനക്ക് സന്തതി തരാമെന്ന് ദൈവം വാഗ്ദത്തം ചെയ്തുകൊണ്ട് ആ വാഗ്ദാനം മുറുകെ പിടിച്ചുകൊണ്ട് അവരെ ശരീരം ബലഹീനത ആയിരുന്നപ്പോൾ തന്നെ വിശ്വാസത്തല്ലാതെ ശക്തി പ്രാപിക്കുകയും അങ്ങനെ ദൈവത്തിൻ്റെ ആ വാഗ്ദത്തം അബ്രഹാം സാറ അവർ പ്രാപിക്കുകയും ചെയ്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അപ്പോൾ ഈ വാഗ്ദാനം, ദൈവം പറഞ്ഞ വാഗ്ദാനം, ഭൂപരമായ ഈ ഭൂമിയിലുള്ള അനുഗ്രഹങ്ങളും വിശ്വാസത്താൽ അല്ലെ ദൈവത്തിൻ്റെ വചനം നാം വിശ്വസിക്കുമ്പോൾ അത് ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുമെന്ന് നാം തിരിച്ചറിയണം. അപ്പോൾ തന്നെ 13 നാം നോക്കുകയാണെങ്കിൽ ഇവർ എല്ലാവരും വാഗ്ദത്ത നിവൃത്തി പ്രാപിക്കാതെ ദൂരത്ത് നിന്ന് അത് കണ്ട് അഭിവന്ദിച്ചു. ഭൂമിയിൽ തങ്ങൾ അന്യരും പരദേശികളും എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് വിശ്വാസത്താൽ മരിച്ചു. അബ്രഹാം, ഇസാക്ക്, യാക്കോബ് എല്ലാം ദൈവം കൊടുത്ത വാഗ്ദത്ത നിവൃത്തി, നൂതന ജെറുസലേം, ദൈവം തൻ്റെ കയ്യിൽ ശില്പിയായി നിർമ്മിക്കുന്ന പട്ടണത്തെക്കുറിച്ചുള്ള വെളിപ്പാട് അവരുടെ ഹൃദയത്തിൽ കൊടുത്തുവെങ്കിലും ദൈവം അവർ അത് പ്രാപിച്ചില്ല. അവർ അത് പ്രാപിക്കാതെ ദൂരത്ത് നിന്നും അത് വിശ്വാസത്തിൽ അവർ കണ്ട് അതിനെ അഭിവന്ദിച്ചു. അതുമാത്രമല്ല ഭൂമികൾ തങ്ങൾ അന്യരും പരദേശിയും എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് വിശ്വാസം മരിച്ചു. എന്ന് വെച്ചാൽ ഈ ഭൂമി അല്ല എൻ്റേത്, ഈ ഭൂമി ഇതല്ല എൻ്റെ സ്വന്തം, ഇതല്ല ദൈവം എന്നെ വിളിച്ചത് ഈ ദേശം മാത്രം പ്രാപിക്കുവാൻ വേണ്ടിയല്ല എന്ന് അബ്രഹാമിനും മനസ്സിലാക്കി ഇസാക്കിനും യാക്കോബിനും ദൈവം അത് വെളിപ്പാട് കൊടുത്തു. എന്നൊരു പ്രിയപ്പെട്ടവർ നാം മനസ്സിലാക്കേണ്ടത് നമ്മൾ ഈ ഭൂമിയിൽ സ്ഥിരമായിട്ടില്ല. നമ്മളിവിടെ യാത്രക്കാരാണ്, നമ്മളിവിടെ അന്യരും പരദേശികളുമാണ്. നാം നിത്യതയ്ക്ക് വേണ്ടി ദൈവം നമുക്ക് നമ്മെ ഒരുക്കുന്ന ഒരു പ്രത്യേക സമയമാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു വർഷം നമ്മൾ 70 80 90 അല്ലെങ്കിൽ 120 നാം ദൈവഗർഭ ജീവിക്കുന്നത്, അത് ദൈവം നമുക്ക് അനുവദിച്ചു തന്ന നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം തന്ന ഒരു പ്രത്യേക സമയമാണ്. അത് തിരിച്ചറിഞ്ഞ് പ്രിയപ്പെട്ടവരെ, നിത്യം ഞാനും നിങ്ങളും
യേശു കർത്താവിൻ്റെ മുഖം കാണുന്ന ഒരു ദിവസം, നിത്യനിത്യം ദൈവത്തോട് വസിക്കുന്ന ദിവസങ്ങൾ അത് വിദൂരമല്ലാത്തത് കൊണ്ട് പ്രിയപ്പെട്ട, അതിനായി യേശു ക്രിസ്തു രക്തത്തിൽ ആശ്രയിച്ച്, പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തിൽ ആശ്രയിച്ച്, ദൈവവചനത്തിൽ ആശ്രയിച്ച് നമ്മുടെ ഹൃദയങ്ങളെ, നമ്മുടെ ആത്മാവ്, പ്രാണം, ശരീരമെല്ലാം ദൈവകരങ്ങൾ ഏൽപ്പിച്ച് വിശുദ്ധിയെ നാം തേക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർപ്പിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കും. അതുകൊണ്ട് ഇവിടെ നാം പറയുന്നത്, ഇവിടെ നാം തിരിച്ചറിയേണ്ട ഒരു പ്രത്യേക സംഗതി, ദൈവം നമുക്ക് വേണ്ടി അമ്മൻ ഒരു ഭവനം ഒരുക്കുന്നു. അതുകൊണ്ട് വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അല്ലെങ്കിൽ അബ്രഹാമിനെ ദൈവം വഴിയിൽ വിട്ടില്ല. അബ്രഹാം, ഇസാക്ക്, യാക്കോബിനെ ദൈവം അവർക്ക് ആ വെളിപ്പാട് കൊടുത്ത് മുമ്പോട്ട് നടത്തിയ ദൈവം നിശ്ചയമായിട്ട് നമ്മുടെ ഹൃദയങ്ങളിലും പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിച്ച് ആ പുതിയ എർസലേമിനെ പറ്റിയുള്ള വെളിപ്പാട് ദൈവം നമ്മുടെ ഉള്ളിൽ തരുമ്പോൾ നമ്മുടെ ടെൻഷൻ മാറും, നമ്മുടെ ദുഃഖങ്ങൾ മാറും, നമ്മുടെ നിരാശകൾ നമ്മുടെ ഹൃദയത്തിൽ നിന്നും അലിഞ്ഞു മാറും. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പദ്ധതി നാം തിരിച്ചറിയുമ്പോൾ ഈ ഭൂമിയോടുള്ള നമ്മുടെ ഹൃദയത്തിൻ്റെ പിടുത്തം മാറും, കുറഞ്ഞു പോകും. നമ്മുടെ ആഗ്രഹമെല്ലാം നിത്യതയിൽ ചെന്നാൽ മതി, അമൻ നിത്യരാജ്യത്തിൽ ദൈവം എനിക്കായി ഒരുക്കുന്ന ഭവനത്തിൽ ചെന്നാൽ മതി. ഒരു ആശയോടെ ദൈവത്തിന് പ്രത്യാശ വെച്ച് നാം മുമ്പോട്ട് യാത്ര തുടരും. അതുകൊണ്ട് അത് ദൈവത്തിൻ്റെ വചനം അത് വ്യക്തമായി നമ്മൾ പഠിപ്പിക്കുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനം 3:1 അത് വ്യക്തമായി പറയുന്നു. 3:1. അതുകൊണ്ട് വിശുദ്ധ സഹോദരിമാരെ, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവിൻ. അപ്പോൾ ഇവിടെ സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരാണ് നമ്മൾ. സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായിരിക്കുന്നത് അത് വലിയൊരു അനുഗ്രഹമാണ്. അത് യേശുവിൻ്റെ സുവിശേഷം കേട്ട് വിശ്വസിക്കപ്പെട്ട ഓരോരുത്തരും ആ സ്വർഗീയ വിളിയിൽ വിളിക്കാത്ത നമ്മൾ വന്നിരിക്കുന്നു. അല്ലെങ്കിൽ നിത്യരാജ്യത്തിൻ്റെ വിളി നമുക്ക് കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, 2 Petrus 1:5 നാം നോക്കുവാണെങ്കിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എന്ന് വെച്ചാൽ പുതിയ ജെറുസലേമിനെ കുറിച്ചുള്ള നിത്യയെ പറ്റിയുള്ള വാഗ്ദത്തങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ദൈവം അത് തരുന്നത് അനുസരിച്ച് നമ്മൾ ഈ ലോകത്തിൻ്റെ ആ നാശത്തിൽ നിന്നും നമ്മൾ വിടുതൽ പ്രാപിക്കും. അതുമാത്രമല്ല ദൈവത്തിൻ്റെ ദിവ്യ സ്വഭാവത്തിനും നമ്മൾ കൂട്ടാളികളായി തീരുമെന്ന് അപ്പോസ്തലനായ പത്രോസ് പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പുതിയ ജെറുസലേം അല്ലെങ്കിൽ നിത്യത, ഇത്തരമുള്ള വചനങ്ങൾ നാം കേൾക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ഈ ലോകത്തിൻ്റെ ആ നാശത്തിൽ നിന്നും, അമോഹത്തിൻ്റെ ആ പിടുത്തത്തിൽ നിന്നും നമ്മുടെ ഹൃദയം വിടുതൽ പ്രാപിക്കും. അല്ലെങ്കിൽ ഈ ഭൂമിയോടുള്ള അട്രാക്ഷൻ, ഭൂമിയോടുള്ള അതിൽ നിന്ന് നമ്മുടെ ഹൃദയം ആ വചനത്താൽ പരിശുദ്ധാത്മാവ് നമ്മെ പിടിപ്പിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവം ആഗ്രഹിക്കും നമ്മൾ ദൈവത്തിൻ്റെ ദിവ്യ സ്വഭാവത്തിൽ നമ്മൾ കൂട്ടാളികളായി തീരണം. അതുപോലെ ദൈവത്തിൻ്റെ ശക്തിയിലും അഭിഷേകത്തിലും നാം വർദ്ധിച്ചു വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുപോലെ കൊലോസർ 3:1 നാം നോക്കുകയാണെങ്കിൽ അവിടെയും വ്യക്തമായി പറയുന്നു. അപ്പോസ്തലൻ പൗലോസ് പരിശുദ്ധാത്മാവിൽ നമ്മെ പഠിപ്പിക്കുന്ന കാര്യമുണ്ട്. ആകയാൽ നിങ്ങൾ ക്രിസ്തുയേശുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പിൻ. പിന്നെ പറയുന്നു, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. ഭൂമിയിലുള്ളതല്ല, പലപ്പോഴും നാം രക്ഷിക്കപ്പെട്ട നാം പലപ്പോഴും നാം ചെയ്യുന്ന ഈ ഭൂമിയിലുള്ള വിഷയങ്ങളാണ് ഒരു ദിവസം ദൈവം നമുക്ക് പുതിയൊരു ദിവസം വരുമ്പോൾ അധികമായിട്ട് അതാണ് ധ്യാനിക്കുന്നത്, ചിന്തിക്കുന്നത്. എന്നാൽ ദൈവം പറയുന്നു, നിങ്ങൾ ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് കൂടെ ചിന്തിപ്പിൻ എന്ന് പറയുന്നു. അല്ലേലൂയ. എന്ന് വെച്ചാൽ യേശു ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലത് ഭാഗത്തിരിക്കുന്നു. അതിൻ്റെ വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. അല്ലേലൂയ. നമ്മൾ ഏത് ദേശത്തേക്കാണ് പോകുന്നത്, ആ ദേശത്തെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ബൈബിൾ പറയുന്നു അത് ശ്രേഷ്ഠ ഇത് ഉള്ള ദേശമാണെന്ന് വ്യക്തമായി പറയുന്നു. ദൈവത്തിൻ്റെ സ്തോത്രം. എബ്രായർക്ക് എഴുതിയ ലേഖനം 11:16 കാണുന്നു, സ്വർഗീയമായതിനെ തന്നെ കാംക്ഷിച്ചിരുന്നു, ആകെ ദൈവം അവരുടെ ദൈവം എന്ന് വിളിക്കപ്പെടുവാൻ ലജ്ജിക്കുന്നില്ല, അവൻ അവർക്കായി ഒരു നഗരം ഒരുക്കി ഇരിക്കുന്നുവല്ലോ. ദൈവത്തിൻ്റെ സ്തോത്രം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ കാണുന്ന കാഴ്ച ഇത് ഏറ്റവും ശ്രേഷ്ഠമാണെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അല്ലെങ്കിൽ ശ്രേഷ്ഠമായ ദേശമാണ് ദൈവം എനിക്ക് നിങ്ങൾക്ക് ദൈവം ഒരുക്കുന്നത്. ദൈവത്തിൻ്റെ സ്തോത്രം. അതുകൊണ്ട് നാം ആ പുതിയ എർസലേം നിത്യത്തെ പറ്റിയുള്ള ആ പ്രതിഷ്ഠത പരിശുദ്ധാത്മാവ് വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും ദൈവം സമൃദ്ധിയായിട്ട് നൽകട്ടെ. നമ്മുടെ ഹൃദയത്തിൽ ദിവസം തോറും പരിശുദ്ധാത്മാവ് അബ്രഹാമിൻ്റെയും ഇസാക്കിൻ്റെ യാക്കോബിൻ്റെ ഹൃദയത്തിൽ ദൈവം സമൃദ്ധിയായി കൊടുത്തു. അതുപോലെ ദൈവം പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിലും സമൃദ്ധിയായിട്ട് നൽകട്ടെ. അങ്ങനെ വരുമ്പോൾ നാം ഈ ഭൂമിയിലുള്ള അനുഗ്രഹങ്ങൾ നമ്മൾ അതിനെ വലുതായിട്ട് കാണത്തില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് അതിൻ്റെ അർത്ഥം എന്താണ്? ഭൂമിയിലുള്ള അനുഗ്രഹങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ട എന്നല്ല, ഭൂമിയിലുള്ള അനുഗ്രഹങ്ങൾ ദൈവം തരുന്ന നിശ്ചയമായി നമ്മൾ അനുഭവിക്കണം. അപ്പോൾ തന്നെ നാം
ദൈവ വചനത്തെക്കാൾ അല്ലെങ്കിൽ ദൈവത്തേക്കാൾ അത് വലുതായി കാണരുത്. അതുകൊണ്ടാണ് അബ്രഹാമിൻ്റെ ജീവിതത്തിലും വന്നൊരു പ്രത്യേക കാര്യമുണ്ട്. ഉൽപ്പത്തി പുസ്തകം 22 അധ്യായത്തിൽ അബ്രഹാമിനോട് ദൈവം പറയുന്നു, ദൈവം വിളിച്ചു വേർതിരിച്ചു മുമ്പോട്ടുള്ള യാത്രയിൽ. ദൈവം അബ്രഹാമിനോട് പറഞ്ഞിരുന്നു സന്തതി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ 25 വർഷത്തോളം കാത്തിരുന്നപ്പോൾ ദൈവം അമീൻ വാഗ്ദത്ത സന്തതി കൊടുത്തു. അങ്ങനെ ഇസാക്കിനെ അബ്രഹാം, നീ സ്നേഹിക്കുന്ന നിൻ്റെ പുത്രനെ എനിക്ക് യാഗമായി കഴിക്കണമെന്ന് ദൈവം അബ്രഹാമിനോട് ആവശ്യപ്പെട്ടപ്പോൾ അബ്രഹാം ദൈവം ചോദിച്ചതിന്, ദൈവം പറഞ്ഞതിനെ അതിനെ അനുസരിച്ച് എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മകനേക്കാൾ അധികം ഞാൻ എൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് അബ്രഹാം തൻ്റെ ജീവിതത്തിൽ അത് വെളിപ്പെടുത്തി. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിൽ ദൈവം പല അനേക അനുഗ്രഹങ്ങൾ ദൈവം തരും. എന്നാൽ ആ അനുഗ്രഹത്തിൻ്റെ മീതെ നാം ദൈവത്തേക്കാൾ അധികം അനുഗ്രഹത്തെ നാം സ്നേഹിക്കരുത്. അതുകൊണ്ടാണ് അബ്രഹാം ജീവിതത്തിൽ ഇസാക്കിനെ ദൈവം അവിടെ ആവശ്യപ്പെടുന്നു, നീ സ്നേഹിക്കുന്ന നിൻ്റെ മകനെ തരുക എന്ന് പറഞ്ഞു. അങ്ങനെ അബ്രഹാം അത് യാഗമായി അർപ്പിക്കുന്നു. എന്ന് വെച്ചാൽ അബ്രഹാം നോക്കിയത് നിസ്സ്യമായിട്ടും കടൽക്കരയിലെ മണൽ പോലെ മക്കളെ തരാമെന്ന് പറഞ്ഞ ദൈവം, ആകാശ നക്ഷത്രങ്ങൾ നക്ഷത്രങ്ങൾ നിനക്ക് എണ്ണുവാൻ പറ്റുവാണെങ്കിൽ എണ്ണിക്കോ, അതുപോലെ അനേക മക്കളെ തരാമെന്ന് പറഞ്ഞ ദൈവം നിശ്ചയമായിട്ടും മരിച്ച ഒരു ഒരു പക്ഷേ ഇസാക്ക് ഒരു പക്ഷേ മരിച്ചാൽ പോലും അതിൽ നിന്നും ജീവൻ നൽകാൻ ഉയർപ്പിക്കുവാൻ ദൈവത്തിന് കഴിവുണ്ടെന്ന് അബ്രഹാം വിശ്വസിച്ചു. ദൈവത്തിൻ്റെ സ്തോത്രം. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട കാര്യം, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർ, ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ മീതെ നാം കണ്ണുവെക്കരുത്, അല്ലെങ്കിൽ അതിൻ്റെ മേൽ നമ്മൾ ദൃഷ്ടി വെക്കരുത്. അത് നമ്മൾ അനുഭവിക്കണം, ദൈവത്തെ സ്തുതിക്കണം. എന്നാൽ നാം അനുഗ്രഹങ്ങൾ തരുന്ന ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് യേശുവിൻ്റെ വരവിനായി ഒരുക്കപ്പെടണം. ആമേൻ. പുതിയ യെരുശലേമിൻ്റെ നിത്യയുടെ വെളിപ്പാട് പ്രാപിച്ചുകൊണ്ട് ഈ ലോകത്തിൻ്റെ ഇതായ ഇൻഫ്ലുവൻസിനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ, ദൈവവചനത്താൽ നാം അതിനെ ജയിച്ചുകൊണ്ട് അനുദിനം മുമ്പോട്ട് പോകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഈ വചനങ്ങളാ ദൈവം ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവ്, അങ്ങ് തന്ന നല്ല വചനങ്ങൾക്കായി നന്ദി പറയുന്നു. ദൈവമേ, അബ്രഹാമിനെ അങ്ങ് വിളിച്ചു, അതുപോലെ ഇസ്ഹാക്ക് യാക്കോബ് അവരെയും ദൈവം അങ്ങ് വിളിച്ചു, അങ്ങ് വേർതിരിച്ചു, അങ്ങ് നടത്തി, അവരെ അനുഗ്രഹിച്ചു. അപ്പോൾ തന്നെ അവരുടെ ഹൃദയത്തിൽ ദൈവമേ പുതിയ യെരുശലേമിനെ പറ്റിയുള്ള ദൈവം ശില്പിയായി നിർമ്മിക്കുന്ന ആ നേരത്തിനെ കുറിച്ചുള്ള വെളിപ്പാട് അവരുടെ ഹൃദയങ്ങളെ കൊടുത്ത് ഈ ലോകത്തിൻ്റെതായ ഇൻഫ്ലുവൻസിൽ നിന്ന് അവരെ വിടിവെച്ച് മുമ്പോട്ട് ജയത്തോടെ നടത്തിയ പോലെ കർത്താവ് വചനം കേൾക്കുന്ന ഓരോരുത്തരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവേ നിത്യരാജ്യത്തെക്കുറിച്ചുള്ള പുതിയ സിനിമയെ കുറിച്ചുള്ള വെളിപ്പാട് കൊടുത്ത് ലോകത്തിൻ്റെതായ എല്ലാ ദൈവമേ ആ നാശത്തിൽ നിന്നും ഓരോരുത്തരെയും വിടിവിക്കണേ. അതിൻ്റെ മോഹത്തിൻ്റെത് ലോകത്തിൻ്റെ മോഹത്തിൻ്റെ നാശത്തിൽ നിന്ന് വിടിവെച്ച് കർത്താവേ ദൈവമേ ദുഃഖം, നിരാശ, അതുപോലെ ടെൻഷൻ അത്തരമുള്ള അതിൽ നിന്നെല്ലാം പിടിവെച്ച് ദൈവമേ മുമ്പോട്ട് നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന ഓരോരുത്തരങ്ങ് ബലപ്പെടുത്തണമേ കർത്താവ്, അവർ ആത്മാവ് ബലപ്പെടുത്തണം, അവരുടെ ഹൃദയത്തിൽ സമാധാനം, സന്തോഷം, ആശ്വാസം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആരോഗ്യം നൽകണമേ, ദീർഘായുസ് നൽകണമേ. ഓരോരുത്തരും അങ്ങടെ ഭൂമിയിലായിരിക്കുന്ന സമയങ്ങൾ ദൈവരായത്തിന് വേണ്ടി ഏറ്റവും പ്രയോജനപ്പെടുന്നവരായി കർത്താവ് എന്ന് മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന ഓരോരുത്തരും യേശുവിൻ്റെ നാമത്തെ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥനയുടെ നന്ദി പറയുന്നു, മഹത്വം അങ്ങേക്ക് നൽകുന്നു. യേശു ക്രിസ്തുവിൻ്റെ വിലയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ നല്ല പിതാവേ, അമേൻ അമേൻ. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. പ്രൈസ് ദി ലോർഡ്.